വിവാദങ്ങളുടെ പേരിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ നിന്ന് പിൻവലിച്ച എസ് ഹരീഷിന്റെ നോവൽ മീശ ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ചത് വിവാദങ്ങൾ ഒഴിവാക്കാനുള്ള കൂട്ടിച്ചേർക്കലുകൾ നടത്തി. സംഘപരിവാർ പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിലാണ് ഡി സി ബുക്സ് നോവലിൽ വെള്ളം ചേർത്ത് രക്ഷാപ്രവർത്തനം നടത്തിയത്. ചുരുക്കത്തിൽ മാതൃഭൂമിയേക്കാൾ ധീരന്മാരാണ് തങ്ങളെന്ന് വരുത്താൻ വേണ്ടി വിവാദ നോവൽ പ്രസിദ്ധീകരിച്ച ഡി സി ബുക്സ് സുരക്ഷിതമായ മുൻകരുതൽ എടുത്തിരുന്നുവെന്ന് വ്യക്തമാവുകയാണ്. നോവൽ ആദ്യം മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ വിവാദമായത് ഒരു കഥാപാത്രം സ്ത്രീകളുടെ ക്ഷേത്ര സന്ദർശനവുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങളാണ്. ക്ഷേത്രത്തിൽ പോകുന്ന ഹിന്ദു സ്ത്രീകളെ അവഹേളിക്കുന്നു എന്നതായിരുന്നു ഇതേ ചൊല്ലിയുള്ള പരാതി. വിവാദമായ മൂന്നാം ഭാഗത്തിൽ തങ്ങൾ ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ തയ്യാറാണെന്ന് അബോധപൂർവമായി പ്രഖ്യാപിക്കുകയാണവർ എന്നാണ് ഒരു കഥാപാത്രം പറയുന്നത്. അതിനുശേഷം മറ്റൊരു കഥാപാത്രം ഞാൻ ചിരിച്ചു എന്ന് മാത്രമാണ് മറുപടിയായി പറഞ്ഞത്. ഇതാണ് മാതൃഭൂമിയിലുണ്ടായിരുന്ന ഭാഗം. എന്നാൽ ഇതേ ഭാഗം വിവാദങ്ങൾക്ക് ശേഷം ഡി സി പ്രസിദ്ധീകരിച്ചപ്പോൾ ഒറ്റ വാക്കുകൊണ്ട് വിവാദങ്ങളെയെല്ലാം ഇല്ലാതാക്കി. മാതൃഭൂമിയിൽ ഞാൻ ചിരിച്ചു എന്ന് മാത്രമുള്ളപ്പോൾ ഡി സിയിലെത്തിയപ്പോൾ മണ്ടത്തരം പറയാതെ ഞാൻ ചിരിച്ചു എന്നാക്കി. എസ് ഹരീഷിൻ്റെ അറിവോടെ തന്നെയാണ് തിരുത്തൽ എന്നാണ് അറിയുന്നത്. ഡി സി നടത്തിയ മണ്ടത്തരം പറയാതെ എന്ന ഡയലോഗോടെ ഈ ഭാഗം വീണ്ടും വിവാദത്തിലായില്ല. എന്നാൽ വിവാദത്തിലായത് മറ്റൊരു ഭാഗമാണ്. എന്തായാലും വിവാദങ്ങൾ കൊഴുത്തതോടെ ഡി സിയുടെ കച്ചവടം കൂടുതൽ ഉഷാറാകുകയാണ്. നോവൽ പുറത്തിറങ്ങിയപ്പോൾ ബി ജെ പി പ്രവർത്തകർ പുസ്തകം വാങ്ങി കത്തിച്ചിരുന്നു. നോവലിൽ എന്താണുള്ളതെന്നറിയാൻ വേണ്ടി മറ്റുള്ളവരും നോവൽ വാങ്ങിയതോടെ മീശ വൻ ഹിറ്റായി. അതേസമയം എല്ലാ എഴുത്തുകാരും പരമ്പരയായി പ്രസിദ്ധീകരിക്കുന്ന നോവൽ പുസ്തകരൂപത്തിലാക്കുമ്പോൾ വ്യത്യസ്തതകൾ വരാറുണ്ടെന്നായിരുന്നു ഡി സിയുടെ പ്രതികരണം. ആ വിധത്തിലുള്ള മാറ്റം മാത്രമാണ് മീശയിലും വന്നിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഗ്രന്ഥകാരൻ്റെ സ്വാതന്ത്ര്യമുണ്ടെന്നും ഡി സി ബുക്സ് പറഞ്ഞു. മീശ പ്രസിദ്ധീകരിക്കാൻ തങ്ങൾ തയ്യാറായത് ഒരു നിലപാടിൻ്റെ ഭാഗമായിട്ടാണെന്നും പ്രസാധകർ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക്, മറുനാടൻ ടി വി.